വെൽക്കം ടു ഹൗറ. നമ്മളിപ്പോൾ ഉള്ളത് ഹൗറയിലാണ്. ഈ കാണുന്നതാണ് ഹൗറ റെയിൽവേ സ്റ്റേഷൻ. നമ്മൾ ഹൗറ ബ്രിഡ്ജ് വിസിറ്റ് ചെയ്യാൻ പോകുന്ന, കാരണം കൊൽക്കത്ത വന്നാൽ എല്ലാവരും വിസിറ്റ് ചെയ്യുന്ന ഒരു സ്ഥലമാണ്. കൊൽക്കത്തൻ്റെ ഒരു ലാൻഡ്മാർക്കാണ് ഹൗറ ബ്രിഡ്ജ്. ഹൗറ സിറ്റിയും കൊൽക്കത്ത സിറ്റിയും ഹൂഗ്ലി റിവറിന് കുറുകെ കണക്ട് ചെയ്യുന്ന ഒരു ബ്രിഡ്ജാണ്. ബ്രിട്ടീഷേഴ്സ് ഉണ്ടാക്കിയാണ് 1942. ആൻഡ് ഇറ്റ് ഈസ് സ്റ്റിൽ കൺസിഡേർഡ് ആസ് വൺ ഓഫ് ദി ബെസ്റ്റ് എഞ്ചിനീയറിംഗ് മാർവൽസ് ഇൻ ഇന്ത്യ. കാരണം ഇതൊരു നട്ട്സും ബോൾട്ട്സും ഒന്നും ഇല്ലാതെ സ്റ്റീൽ സ്ട്രക്ചറാണ് മൊത്തം. അതായത് പില്ലേഴ്സ് ഇല്ല, ക്യാൻഡിലിവർ ബ്രിഡ്ജാണ്. രണ്ട് സൈഡിലും ഓരോ ക്യാൻഡിലിവറാണ് ഇത് സപ്പോർട്ട് ചെയ്യുന്നത്. ഇത്രയും ഡിസ്റ്റൻസ്, അതായത് 700 മീറ്റേഴ്സ്. പിന്നെ ആ സമയത്ത് ഉണ്ടാക്കിയാൽ നോക്കിയാൽ 3 ലൈനാണ് ഒരു സൈഡ്. പിന്നെ പുറമെ പെഡസ്ട്രിയൻ ലൈൻ വേറെ ഉണ്ട്. ഇതിപ്പോഴും ഹെവി ട്രാഫിക്കാണ്. മീൻസ് വൺ ഓഫ് ദ ബിസിയസ്റ്റ് ബ്രിഡ്ജസ് ഇൻ ദ വേൾഡൊക്കെയാണിത്. ഏതായാലും അടിപൊളി, സൂപ്പർ.